നമസ്കാരം. മലയാളി വാർത്താ ഇൻസൈറ്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അലറിപ്പാഞ്ഞ് ചിഹ്നം വിളിച്ച് ഒരു വരവങ്ങ് ചൈന വന്നു. ഓ, എല്ലാവരും പേടിച്ചു എന്ന് ചൈന കരുതി കാണും. പക്ഷേ തെറ്റിയത് ചൈനയ്ക്ക് മാത്രം. എന്താണ് ഇന്ത്യയെന്ന് ചൈന ഇപ്പോൾ കുറച്ചുകൂടി അടുത്തറിഞ്ഞു കാണും. അതിൻ്റെ എല്ലാ ആശങ്കയും ചൈനയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ അനനയ സ്വരത്തിലുണ്ട്. പലപ്പോഴായി അതിർത്തിയിൽ വന്ന് നിരന്തരം സംഘർഷം ഉണ്ടാക്കാമെന്നുള്ള വ്യാമോഹം പാകിസ്ഥാനുണ്ട്. അതിനുള്ള മറുപടി ഒരു സൈഡിൽ കൂടി ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ചൈനയുടെ നാടകീയമായ ചില സംഭവങ്ങൾ ഉണ്ടാകിയത്. ആ സംഭവങ്ങൾക്കുള്ള മറുപടി ഇന്ത്യ കൊടുക്കുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു തീർന്നില്ല. അവിടെ ചൈനീസ് പ്രതിനിധികൾ പറയുന്നു സമവായ ചർച്ചയാകാം. അങ്ങനെ നിർണായകമായ ചർച്ചകൾക്കൊടുവിൽ തീരുമാനം ഇന്ത്യയ്ക്ക് അനുകൂലമല്ലെങ്കിൽ ചൈനയുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുമെന്ന് ചൈന തന്നെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ചില സംഭവങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോയാൽ നിലനിൽപ്പ് തന്നെ എങ്ങനെയാണ് ചൈനയുടേത് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനം തുടങ്ങി ഈ വർഷം ഇതുവരെ ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ കൊറോണ വൈറസിൻ്റെ പേരിൽ ലോക സമൂഹം ചൈനയെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്, കൊടുത്തയച്ച മെഡിക്കൽ ഉപകരണങ്ങൾ, കിറ്റുകൾ അതിന് ഗുണനിലവാരമില്ല എന്ന പേരിൽ, അതായത് ഒരു രോഗവ്യാപനം ഉണ്ടായതിൽ നടപടി കൃത്യസമയത്ത് എടുത്തില്ല എന്ന് മാത്രമല്ല, കൊടുത്തയച്ച മെഡിക്കൽ ഉപകരണങ്ങളിൽ പോലും കൃത്യതയില്ല അല്ലെങ്കിൽ അത് ഗുണനിലവാരമുള്ളതല്ല എന്നുള്ള ആക്ഷേപം ചൈനയ്ക്ക് മേൽ രണ്ടാമത് വന്ന പഴി. മൂന്നാമത്തെ പഴിയിലേക്ക് പോകുമ്പോൾ ചൈനയെ പഴി എന്നതിനപ്പുറം ചൈനയുടെ ഉപകരണങ്ങളെ പോലും പൂർണ്ണമായും അവിശ്വസിച്ചുകൊണ്ട് ചൈനീസ് ഉപകരണങ്ങളുടെ ഇറക്കുമതിയടക്കം നിർത്തിക്കൊണ്ട് എന്തിനധികം ചൈനയിൽ ഇപ്പോൾ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കൻ ജാപ്പനീസ് കമ്പനികളടക്കം അവിടെ നിന്നും ഒരു ചുവടുമാറ്റം നടത്തിക്കൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക്, അവിടെ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ പ്രസക്തി കൂടി എടുത്തു പറയേണ്ടി വരും, അവിടേക്ക് വരാനുള്ള വലിയ മുന്നൊരുക്കം നടത്തുന്നു. അങ്ങനെ മൂന്ന് നിർണായകമായ ടേണിംഗ് പോയിന്റുകൾ. ഏറ്റവും ഒടുവിൽ G7 ഉച്ചകോടിയിലേക്ക് വരുമ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ അലയൊലികൾ നമ്മൾ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയെ പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ ആ G7 വന്ന് കാലത്തിനനുസരിച്ച് അത് മാറ്റിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത പറയുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ ക്ഷണം സ്വീകരിച്ച് ഇറങ്ങി പുറപ്പെട്ടതുമൊക്കെ നമ്മൾ കണ്ടതാണ്. കൃത്യമാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ, അതിനെല്ലാ പിന്തുണയുമായി അമേരിക്കയും കൂടെയുണ്ട്. അതേസമയം റഷ്യ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്താണെങ്കിൽ പോലും ഇതിനിടയിൽ ചെറിയൊരു മലക്കം മറിച്ചിൽ നടത്തി എങ്കിൽ പോലും അത് ഒട്ടും ഫലം കാണുന്നില്ല. ചൈനയ്ക്ക് നിരന്തരം തങ്ങളുടെ നേരെയുള്ള നിലപാടുകളെ അപലപിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഒരു ചെറുവിരൽ പോലും ഇന്ത്യക്കെതിരെയോ മറ്റ് ലോകരാജ്യങ്ങൾക്കെതിരെയോ അനക്കാൻ ചൈനയ്ക്ക് ഇനി കഴിയില്ല. കാരണം ചൈന കുപ്പിക്കഴുത്തിൽ പെട്ടുകഴിഞ്ഞു. കൊറോണ വൈറസിൻ്റെ ഉത്ഭവം തുടങ്ങി വ്യാപാര യുദ്ധത്തിലൂടെ കടന്ന് എന്തിന് ഇന്ത്യ ചൈന അതിർത്തിയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ, ചൈനീസ് സംഘർഷങ്ങൾ പോലും ചൈനയുടെ മുഖത്തെ ലോക സമൂഹത്തിന് മുന്നിൽ നഷ്ടമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു മുന്നോട്ട് പോക്ക് ചൈനയെ സംബന്ധിച്ച് അസാധ്യമാണ് എന്ന് ചൈനയ്ക്ക് കൃത്യമായി അറിയാം. കാരണം ചൈന ഒരു യുദ്ധവിമാനം ഇറക്കുമ്പോൾ അതിൻ്റെ ഡബിളായി ഇന്ത്യ ഇപ്പുറത്ത് സന്നാഹങ്ങൾ ഒരുക്കുന്നുണ്ട്. അവിടെ എത്ര സൈനികർ ഇറക്കുന്നു അതിൻ്റെ 10 മടങ്ങായി ഇന്ത്യ ഒരുക്കുന്നുണ്ട്. അവിടെ റൺവേ തയ്യാറാക്കുമ്പോൾ ഇവിടെ വിമാനത്താവളത്തിൽ എല്ലാ സുരക്ഷാ സൗകര്യങ്ങളും ഇന്ത്യ ഒരുക്കുകയാണ്. അങ്ങനെ രാജ്നാഥ് സിംഗിൻ്റെ ഓരോ വാക്കുകളിലും അത് കൃത്യമായി അടങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഇനി ഒരിക്കലും ആരുടെ മുന്നിലും തലകുനിക്കില്ല, മുട്ടുമടക്കില്ല എന്ന് പറയുമ്പോൾ ചൈന 1962 2020 സാഹചര്യം കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ സൈനിക ശക്തി എന്തെന്ന് ചൈനയ്ക്ക് കൃത്യമായി അറിയാം. ലോക സമൂഹത്തിൻ്റെ ഒരു പിന്തുണ ഏതൊക്കെ രീതിയിൽ ഇന്ത്യയ്ക്ക് ഉണ്ടാകുമെന്നും ചൈനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷത്തിലെ ഒരു മലക്കം മറച്ചിലിൽ മല പോലെ വന്ന എലി പോലെ പോകുന്നൊരവസ്ഥയിലേക്ക് ചൈന ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഏതായാലും US നടക്കുന്ന G7 ഉച്ചകോടിയോടെ ഇന്ത്യയുടെ ഒരു അപ്രമാദിത്വം ലോകം കാണാൻ പോവുകയാണ്. റഷ്യയും ഓസ്ട്രേലിയയും ദക്ഷിണ കൊറിയയും കൂടി ആ ഒരു പട്ടികയിലേക്ക് വരുമ്പോൾ അവിടെ റഷ്യയുടെ അഭ്യർത്ഥനകളെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് ചൈനയെ ഒരു വശത്തേക്ക് പൂർണ്ണമായും മാറ്റിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു നീക്കമാണ് ഇനിയുള്ള നാളുകൾ കാണാൻ പോകുന്നത്. ചൈനയുടെ ഒരു എതിർപ്പും അവിടെ വിലപ്പോകില്ല എന്നത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തം. നിലവിൽ G7 അംഗമല്ലാത്ത ഇന്ത്യ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനി ഇറ്റലി ജപ്പാൻ കാനഡ എന്നീ രാജ്യങ്ങൾക്കൊപ്പം അമരക്കാരനായി ഒരു പടി കൂടി കടന്ന മുകളിലേക്ക് പോകുമ്പോൾ അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയങ്ങൾക്കുള്ള വലിയൊരു അംഗീകാരം കൂടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏതായാലും ചൈനയുടെ ഒരു പ്രതികരണം ഈ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. പ്രത്യേകിച്ചും ചൈനയ്ക്കെതിരെ ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള ഏതൊരു ശ്രമവും പരാജയപ്പെടുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് പറയുന്നത് അവരുടെ പരാജയത്തിൻ്റെ സ്വരമാണ് എന്ന് ലോക സമൂഹത്തിനും കൃത്യമായി അറിയാം. ഏതായാലും റഷ്യ ഇപ്പോൾ ചില അനനയ നീക്കങ്ങൾ ചൈനയ്ക്ക് വേണ്ടി നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഈ ഒരു മാറിയ സാഹചര്യത്തിൽ കൊറോണാനന്തര ലോകത്ത് ചൈനയുടെ പ്രസക്തി കുറയുകയും അപ്പോൾ റഷ്യയുടെ ശബ്ദത്തിന് വില ഇല്ലാതാവുകയും അമേരിക്കയും ഇന്ത്യയും അടക്കം ഒരേപോലെ മുന്നോട്ട്
ഉദിക്കുകയും ചെയ്യും. അതായിരിക്കും വരുന്നാളുകളുടെ ഒരു സ്ട്രാറ്റജി. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ചിഹ്നം വിളിച്ച് അലറിപ്പാഞ്ഞു വന്ന ചൈന ഇപ്പോൾ ഷൂ എന്നുള്ള അവസ്ഥയിലേക്ക് മാറുകയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.